ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, KCBC മീഡിയ ചാനലിലൂടെ നമ്മുടെ വിശ്വാസത്തിൻ്റെ നിക്ഷേപം തന്നെയായ മതബോധന ഗ്രന്ഥത്തിൻ്റെ പഠന പരമ്പര അവതരിപ്പിക്കാൻ പോകുന്നു എന്നതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. ഇത് നമ്മൾ ഓരോരുത്തരുടെയും വ്യക്തിപരമായ അതേസമയം സഭയുടെ മുഴുവനുമായ വലിയൊരാവശ്യമാണ്. വിശ്വാസം നമുക്കെല്ലാം ലഭിച്ചിട്ടുണ്ട്, അതൊരു നിക്ഷേപമാണ്. ആ നിക്ഷേപത്തിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് ചോദിച്ചാൽ ഇതാ, ഇത് മുഴുവനും അതിൻ്റെ ഉള്ളടക്കമാണ്. വിശ്വാസത്തിൻ്റെ നിക്ഷേപത്തിൻ്റെ ഉള്ളടക്കമാണത്. അതുകൊണ്ട് നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ വിശ്വാസം നമ്മൾ എങ്ങനെ പ്രഘോഷിക്കണം, എങ്ങനെ ആഘോഷിക്കണം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണം, അതിലൂടെ നമ്മൾ ഓരോരുത്തരും വിശ്വാസത്തിൻ്റെ ഒരു വിജയ പതാകയായിട്ട് മാറണം. അതിനേറ്റവും നല്ല ഒരു ഉദാഹരണമാണ് മദർ തെരേസ. നമ്മുടെ ഭാരതത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു ഫോറിൻ മിഷണറി ആയിട്ട് വന്ന മദർ തെരേസ വെറും 5 രൂപയും 2 കോട്ടൺ സാരിയുമായിട്ട് ലൊറോറ്റയിൽ നിന്നിറങ്ങിയപ്പോൾ ആ അമ്മയുടെ കയ്യിലുണ്ടായിരുന്നത് എന്തായിരുന്നു എന്ന് ആ നവീൻ ചൗള മദർ തെരേസയുടെ ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഒരു ഹിന്ദുവായ നവീൻ ചൗള എഴുതിയത് ഇതാണ്. ആ അമ്മയുടെ കയ്യിലുണ്ടായിരുന്ന ക്യാപിറ്റൽ ക്രിസ്തുവിലുള്ള വിശ്വാസമാണ്. സ്നേഹമുള്ളവരെ, നമുക്കറിയാം അങ്ങനെ ഒരു ഫോറിൻ മിഷനറിയെ ഈ രാജ്യത്തെ സിസ്റ്റിസനാകുകയും അവളെ മഹാത്മാഗാന്ധിക്ക് കൊടുത്ത രീതിയിലുള്ള ഒരു ഫ്യൂണറൽ നൽകിക്കൊണ്ട് ഈ രാജ്യം അവളെ ബഹുമതിച്ചു എന്ന് മാത്രമല്ല ലോകരാജ്യങ്ങൾ ബഹുമതിച്ചതിൻ്റെ എല്ലാം പിന്നിൽ ഉള്ളത് വിശ്വാസത്തിൻ്റെ നിക്ഷേപമാണ്. നമ്മൾ ഓരോരുത്തരുടെയും ജീവിതം ഇതുപോലെ വിജയകരമാകാനുള്ളതാണ് വിശ്വാസം നമ്മളിൽ ജ്വലിക്കുകയാണെങ്കിൽ. എനിക്ക് വ്യക്തിപരമായ വലിയ ഒരു സന്തോഷമാണ്, കത്തോലിക്കാ സഭയുടെ മതബോധന പുസ്തകം ഇംഗ്ലീഷിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ അത് വായിച്ച് പഠിച്ചു. അതിനെ ഒരുപാട് സെമിനാറുകൾ ലോകത്തിൽ പല സ്ഥലത്തും നടത്തിയപ്പോൾ ഇത് മലയാളത്തിൽ വേഗമാകണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അതിനുവേണ്ടി ഞാൻ അഭിവന്ദ്യ അത്യുന്നത കർദിനാൾ തിരുവേനിയെ കണ്ടു, POCയിലെ ഡയറക്ടർമാരെല്ലാം കണ്ടു. അത് ട്രാൻസ്ലേഷൻ ചെയ്യാനും അത് ചെയ്തിരിക്കുന്നതിനെ കൂടുതൽ വേഗം ചെയ്യാനും എല്ലാം എനിക്കങ്ങ് ഒരു അതിനോട് സഹകരിച്ച് പ്രവർത്തിക്കാനും സാധിച്ചു. മാത്രമല്ല ഇതിൻ്റെ പ്രകാശനം ചെയ്തപ്പോൾ അത്യുന്നത കർദിനാൾ വർക്കി വിധേയത്തിൽ പിതാവ് ഇത് ഈ എളിയവനെ നൽകിക്കൊണ്ടാണ് ഇതിനെ പ്രകാശനം ചെയ്തത്. അതിനുവേണ്ടി എനിക്ക് കിട്ടിയ അവസരത്തെക്കുറിച്ച് നന്ദി പറയുന്നതോടൊപ്പം പിതാവ് അന്ന് പറഞ്ഞൊരു കാര്യം ഞാൻ എന്നും ഓർക്കുകയാണ്. തോമസ് പോലെ ഇതാണ് നമ്മൾ പഠിപ്പിക്കേണ്ടത്. വചന പ്രഘോഷണത്തിൽ നമ്മൾ സഭയുടെ പ്രബോധനത്തിൽ അടിസ്ഥാനമിട്ടുള്ള വചന പ്രഘോഷണം വേണം എന്ന് പറഞ്ഞ് എൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. അത് ഞാൻ അക്ഷരം പ്രതി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രൈസ് ദി ലോർഡ്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മുടെ പ്രഘോഷണങ്ങളും നമ്മുടെ ജീവിതവും വിശ്വാസത്തിൻ്റെ സഭ നൽകിയിരിക്കുന്ന പ്രബോധനത്തിന് അടിസ്ഥാനപ്പെട്ട് നീങ്ങുകയാണെങ്കിൽ അത് വലിയ വിജയമായിരിക്കും. ഗോഡ് ബ്ലെസ് യു.